ഹായ് ഫ്രണ്ട്സ്, ഞാൻ ശ്രീലക്ഷ്മി രതീഷ്. ഫോക്കസ് ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിറഞ്ഞ സ്നേഹത്തോടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീടുകളിൽ തന്നെ സേഫായിട്ട് ഇരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ ഈ കൊറോണയ്ക്ക് ആയതുകൊണ്ട് ആർക്കും പുറത്തു പോകാൻ പറ്റുന്നില്ല, ഒരു എൻജോയ്മെൻ്റ് ഇല്ല. കുട്ടികൾക്കാണെങ്കിലും ബോറടി വീട്ടിലിരുന്നിട്ട്. അപ്പോൾ നമ്മൾ കൂടുതലും വീടുകളിൽ തന്നെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ഈ സമയവും കടന്നു പോകുമെന്ന പ്രതീക്ഷയോടെ നല്ലൊരു നാളേക്കായിട്ട് നമുക്ക് ജാഗ്രതയോടെ ഇരിക്കാം. ഓക്കെ, അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ഇതാണ് റൂബിക്സ് ക്യൂബ്. ഇതൊരു പക്ഷെ എല്ലാവരും കണ്ടു കാണും. ഇത് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ടോയ്സുകളിൽ ഒന്നാണ് റൂബിക്സ് ക്യൂബ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത തന്നെയാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ പ്രയോജനപ്പെടുന്നു. മുതിർന്നവർക്കാണെങ്കിൽ മെൻ്റൽ സ്ട്രെസ് കുറയ്ക്കാനും കുട്ടികൾക്ക് കോൺസെൻട്രേഷനും അതുപോലെ തന്നെ ബുദ്ധിവികാസത്തിനും ഒക്കെ ഇത് നല്ലതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം. ഇത് എത്ര എളുപ്പവഴിയിലൂടെ ഇതെങ്ങനെ സോൾവ് ചെയ്യാം എന്ന് നിങ്ങൾക്ക് മുമ്പ് ഇതിൽ അവതരിപ്പിക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടിപൊളിയായിട്ട് ഏറ്റവും വേഗത്തിൽ ഒരു റുബിക്സ് ക്യൂബ് എങ്ങനെ സോൾവ് ചെയ്യുന്നതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാൻ പോകുന്നത്. ഇനി ആരും റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ടിരിക്കരുത്. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ വീഡിയോ മുഴുവനായും കണ്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഈ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം ഇത് സോൾവ് ചെയ്യുന്ന മുമ്പ് ഇതിനെക്കുറിച്ച് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് ഞാൻ വേഗത്തിലൊന്ന് പറഞ്ഞുതരാം. ഈ കാണുന്നതാണ്. നമുക്ക് ആദ്യം ഇതിൻ്റെ സെൻട്രൽ പീസിനെ പരിചയപ്പെടാം. ആകെ 6 സെൻട്രൽ പീസസ് ആണുള്ളത്. ഇതൊന്ന് ഗ്രീൻ, ഒന്ന് ഇതൊരു സെൻട്രൽ പീസാണ്. ഇത് വേറൊന്ന് യെല്ലോ, ഇതൊരു സെൻട്രൽ പീസാണ്. ഇത് പിന്നെ റെഡ് ഒരു സെൻട്രൽ പീസ്. ഇതൊന്ന് വൈറ്റ്, ബ്ലൂ, ഓറഞ്ച്. അങ്ങനെ 6 സെൻട്രൽ പീസാണ് ഒരു റുബിക്സ് ക്യൂബിനുള്ളത്. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇതിൻ്റെ എഡ്ജ് പീസസ് ആണ്. ഈ കാണുന്നതാണ് എഡ്ജ് പീസ്. എഡ്ജ് പീസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് 2 സൈഡ്സ് ആണുള്ളത്. ഓക്കെ, ഇത് 1, 2, 3, 4, മുകളിൽ 4, ഇവിടെ 4, മിഡിൽ ലെയറിൽ 4, ഏറ്റവും താഴെ 4. അപ്പോൾ 4, 4, 8, 4, 12 എഡ്ജ് പീസസ് ആണ് ഒരു റുബിക്സ് ക്യൂബിന് ഉള്ളത്. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇതിൻ്റെ കോർണർ കീസാണ്. ഇതാണ് കോർണർ കീസ്. കോർണർ കീസ് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ഈ ഭാഗത്ത് വരുന്നതാണ്. 1, 2, 3 3 സൈഡ്സ് ആണ് ഒരു കോർണർ കീസിനുള്ളത്. ആകെ 4, 4, 8 കോർണർ കീസാണ് റുബിക്സ് ക്യൂബിനുള്ളത്. 1, 2, 3, 4, ഇവിടെ 4, ഇവിടെ 4, ടോട്ടൽ 8 കോർണർ കീസാണ് റുബിക്സ് ക്യൂബിനുള്ളത്. വെറും 5 സ്റ്റെപ്പുകളിലായിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം ഇത് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇക്വേഷൻസ് ആവശ്യമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ബേസിക് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് പഠിച്ചിരിക്കണം. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം, എളുപ്പം പറഞ്ഞുതരാം. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് സോൾവ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ മൂവ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ, ഞാനിപ്പം ഏതെങ്കിലും ഒരു ഭാഗം നമ്മളുടെ ടോപ്പിലെടുത്ത്, ഞാനിപ്പം ഗ്രീന് എൻ്റെ ടോപ്പിൽ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഈ ഭാഗത്തിന് നമുക്ക് യു എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കാം. കാരണം ഇത് അപ്സൈഡാണ്, അപ്സൈഡ് ആയതുകൊണ്ട് യു. അപ്പം ഇതിൻ്റെ താഴ്വശം നിങ്ങൾക്കറിയാം എന്തായിരിക്കും, ഡൗൺ സൈഡാണല്ലേ. അപ്പം ഡൗൺ സൈഡ് ആയതുകൊണ്ട് ഇതിന് ഡി എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കാം. അപ്പം ഇത് അപ്സൈഡ് യു, ഇത് ഡൗൺ സൈഡ് ഡി. ഇനി എൻ്റെ ഈ കൈയുടെ റൈറ്റ് ഹാൻഡ്, അതായത് വലതുവശം, ഇതിന് നമുക്ക് റൈറ്റ് സൈഡ് ആയതുകൊണ്ട് ഏതക്ഷരം കൊണ്ട് സൂചിപ്പിക്കാം? നിങ്ങൾ തന്നെ പറഞ്ഞോളൂ, 6 അല്ലേ. ഓക്കെ, അപ്പോൾ ഈ ഭാഗം ലെഫ്റ്റ് ആണ്, അതുകൊണ്ട് ഇതിനെ ഏതക്ഷരം കൊണ്ട് സൂചിപ്പിക്കാം? എൽ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കാം. പിന്നെ ഉള്ളത് നമ്മുടെ ഫ്രണ്ട് സൈഡ്. ഫ്രണ്ട് സൈഡ് ഇപ്പോൾ ഏതക്ഷരമായിരിക്കും? എഫ്. ഇത് എഫ്, ഫ്രണ്ട് സൈഡ് എഫ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ബി. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞാൽ, അപ്പ് സൈഡ് യു, ഡൗൺ സൈഡ് ഡി, റൈറ്റ് സൈഡ് ആർ, ലെഫ്റ്റ് സൈഡ് എൽ, ഫ്രണ്ട് സൈഡ് എഫ്, ബാക്ക് സൈഡ് ബി. ഓക്കെ, അത്ര മനസ്സിലായല്ലോ. ഇനി ഇതിൻ്റെ മൂവ്മെൻറ്റ്സ് എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഞാൻ 6 എന്ന് പറയുമ്പോൾ എൻ്റെ റൈറ്റ് സൈഡ് ഈ ഭാഗം നിങ്ങൾ ഒരു പ്രാവശ്യം തിരിക്കണം. 6 എന്ന് പറയുമ്പോൾ ഇങ്ങനെ തിരിക്കണം. 6 ക്ലോക്ക് വൈസിലാണ് തിരിക്കേണ്ടത്. ക്ലോക്ക് വൈസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ക്ലോക്ക് ഉണ്ടെങ്കിൽ ആ ക്ലോക്കിലെ സൂചി ഇങ്ങനെ ആയിരിക്കും ഇറങ്ങുന്നത് അല്ലേ. അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ക്ലോക്ക് വൈസ്, ആൻറ്റി ക്ലോക്ക് വൈസ്. ക്ലോക്ക് വൈസ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ, ആൻറ്റി ക്ലോക്ക് വൈസ് എന്ന് പറയുമ്പോൾ തിരിച്ചു വരും. ഓക്കെ, അപ്പം 6 എന്ന് പറയുമ്പോൾ ക്ലോക്ക് വൈസിൽ ഒരു പ്രാവശ്യം തിരിക്കണം. ഇനി ഞാൻ R' എന്നാണ് പറയുന്നതെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ തിരിക്കണം. ഇതേപോലെ R'. ഇനി ഞാൻ
എൽ ആണ് പറയുന്നതെങ്കിൽ ഏത് ഭാഗമാണ്? ലെഫ്റ്റ് സൈഡ്, ഇടതുവശം അല്ലേ? ഇടതുവശം ഇങ്ങോട്ട് തിരിക്കും. എൽ എന്ന് പറയുമ്പോൾ ക്ലോക്ക് വൈസിൽ തിരിക്കും. അപ്പോൾ ഇവിടെ ഒരു ക്ലോക്ക് വെക്കുകയാണെങ്കിൽ ആ ക്ലോക്കിൽ സൂചി എങ്ങോട്ടായിരിക്കും വരുന്നത്? ഇങ്ങോട്ടായിരിക്കും വരുന്നത് അല്ലേ? അപ്പം എൽ എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ഒരു പ്രാവശ്യം തിരിക്കണം. എൽ ഡാഷ് എന്ന് പറഞ്ഞാൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ തിരിച്ച് എൽ ഡാഷ്. മനസ്സിലായല്ലോ അത്രയും? അപ്പം എപ്പോഴും ശ്രദ്ധിക്കുക, ഡാഷ് പറയുമ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസിൽ തിരിക്കുക. അപ്പോൾ യു എന്ന് പറയുന്നത് എങ്ങോട്ട് തിരിക്കും? ക്ലോക്ക് വൈസിൽ യു ഡാഷ് എന്ന് പറയുകയാണെങ്കിൽ തിരിച്ചിങ്ങോട്ട്. ഞാൻ U2 എന്ന് പറഞ്ഞാണെങ്കിൽ യു 2 പ്രാവശ്യം തിരിക്കണം. U2 എന്ന് പറയുകയാണെങ്കിൽ ഇതേപോലെ 1 2. ഓക്കെ, U2. ഞാൻ ഇനി എഫ് എന്ന് പറയുകയാണെങ്കിൽ ഫ്രണ്ട് സൈഡ്, ഇതാണ് നിങ്ങളുടെ ഫ്രണ്ട് സൈഡ്. എഫ് എന്ന് പറയുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ തിരിക്കണം, എഫ് ക്ലോക്ക് വൈസിൽ. ഓക്കെ, എഫ് ഡാഷ് എന്ന് പറയുകയാണെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ. ഈ ഡി എന്ന് പറയുകയാണെങ്കിൽ ഡൗൺ സൈഡ് ക്ലോക്ക് വൈസിൽ തിരിക്കണം. ഡി ഇതാ ഇങ്ങനെ. ഡി ഡാഷ് എന്ന് പറയുകയാണെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ തിരിക്കണം. നിങ്ങൾക്കത് മനസ്സിലാക്കി കാണുമല്ലോ. ഇപ്പോഴും ഡാഷ് എന്ന് പറയുമ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസിൽ തിരിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. ഞാനിതൊന്ന് ഷഫിൾ ചെയ്യുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സെൻട്രൽ പോർഷൻ ടോപ്പിലെടുക്കുക. ഞാനിവിടെ ഇരിക്കുന്നത് യെല്ലോ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്ലൂവോ റെഡോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് യെല്ലോ ആണ്. അപ്പോൾ യെല്ലോ ഞാൻ അപ്പ് സൈഡിലായിട്ട് പിടിച്ചുകൊണ്ട് ഇങ്ങനെ പിടിക്കുക. ഇതിനുശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇപ്പോൾ ഈ യെല്ലോയുടെ ഓപ്പോസിറ്റ് എപ്പോഴും ഏതായിരിക്കും? വൈറ്റ് ആയിരിക്കും. സെൻട്രൽ കീ നമ്മൾ മൂവ് ചെയ്യത്തില്ല, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അത് മൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പം യെല്ലോയുടെ ബാക്ക് സൈഡ് എപ്പോഴും വൈറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ബ്ലൂവിൻ്റെ ബാക്ക് സൈഡ് എപ്പോഴും ഓപ്പോസിറ്റ് എപ്പോഴും ഏതായിരിക്കും? ഗ്രീൻ ആയിരിക്കും. റെഡിൻ്റെ ഓപ്പോസിറ്റ് എപ്പോഴും ഓറഞ്ച് ആയിരിക്കും. അത് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏതാണ്? യെല്ലോ ആണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ യെല്ലോയ്ക്ക് ചുറ്റും ഒരു വൈറ്റിൻ്റെ പ്ലസ് കൊണ്ടുവരിക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. യെല്ലോയ്ക്ക് ചുറ്റും ഒരു വൈറ്റിൻ്റെ പ്ലസ് കൊണ്ടുവരിക. അതായത് ഇവിടെയും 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 കൂടെ വൈറ്റ് കൊണ്ടുവരും. അപ്പോൾ വൈറ്റിൻ്റെ ഒരു പ്ലസ് ആവും. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിന് നമ്മൾ നോക്കേണ്ടത്, അപ്പോൾ ഇത് മിഡിൽ ലെയറാണ് അല്ലേ? മിഡിൽ ലെയറാണ്. അപ്പം ഈ മിഡിൽ ലെയറിൽ വൈറ്റ് ഉണ്ടെങ്കിൽ ആദ്യം ആ വൈറ്റിനെ മുകളിൽ കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് നോക്കാം മിഡിൽ ലെയറിൽ വൈറ്റ് ഉണ്ടോ എന്ന്. ഇതാ ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. ഈ വൈറ്റിനെ നമുക്ക് മുകളിൽ കൊണ്ടുവരാം. ജസ്റ്റ് ഇങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ മതി. ഈ വൈറ്റാണ്, ഈ വൈറ്റിനെ മുകളിൽ കൊണ്ടുവരാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ മതി. കണ്ടോ, ആ വൈറ്റ് മുകളിൽ വന്നു. ഇത് നോക്കണ്ട, നമ്മൾ പ്ലസ് ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പം ഒരു വൈറ്റ് മുകളിൽ വന്നു. അപ്പോൾ ഇനി ഈ മൂന്നിടത്തുള്ള വൈറ്റ് കൊണ്ടുവന്നാൽ നമുക്ക് പ്ലസ് കിട്ടിക്കഴിയും. അപ്പോൾ നോക്കുക, മിഡിൽ ലെയറിൽ ഇനി വൈറ്റ് ഉണ്ടോ എന്ന് നോക്കുക. ഇതാ ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. ഇതിനെ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഈ വൈറ്റ് ഇവിടെ വരും. ഇതാ ഇപ്പോൾ 2 വൈറ്റായി അല്ലേ? ഇനി നമുക്ക് 2 കൂടെ കൊണ്ടുവന്നാൽ മതി. നോക്കാം മിഡിൽ ലെയറിൽ വൈറ്റ് ഉണ്ടോ എന്ന് നോക്കാം. ഇതാ ഇവിടെ ഇത് മിഡിൽ ലെയറിലാണ്. ഈ വൈറ്റിനെ നമ്മൾ ഈ സെക്കൻഡ് ലെയറിലേക്ക് കൊണ്ടുവരണം. അത് വളരെ ഈസിയാണ്. ഇതാ ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ സെക്കൻഡ് ലെയറിലാവും അല്ലേ? ഇനി നമുക്ക് ഇതിനെ ഇവിടെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇത് ഇവിടെയോ കൊണ്ടുവന്നാൽ മതി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ വൈറ്റിനെ ഇവിടെ കൊണ്ടുവരാം. അപ്പോൾ ആ വൈറ്റ് ഇവിടെ എത്തി, 3 വൈറ്റായി. ഇനി നമുക്ക് ഒരു വൈറ്റ് കൂടെ കൊണ്ടുവന്നാൽ വൈറ്റിൻ്റെ പ്ലസ് കംപ്ലീറ്റ് ആവും. നമുക്ക് നോക്കാം മിഡിൽ ലെയറിൽ വൈറ്റ് ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. ഇതിനെ നമുക്ക് ഫസ്റ്റ് സെക്കൻഡ് ലെയറിൽ കൊണ്ടുപോകണം. ഇതിപ്പോൾ മുകളിലാണ് ഇരിക്കുന്നത്. സെക്കൻഡ് ലെയറിലാക്കണമെങ്കിൽ ജസ്റ്റ് താപ്പോട്ട് തിരിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ ലെയറിലായി അല്ലേ? ഇനി നമുക്ക് ഇവിടെ കൊണ്ടുവരാം. ഇതിങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ഒരു ലോജിക്ക് അനുസരിച്ച് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇതിങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ ഈ വൈറ്റ് ഇവിടെ കണ്ടോ. ഇപ്പോൾ വൈറ്റിൻ്റെ ഒരു പ്ലസ്സായി. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. വൈറ്റിൻ്റെ ഒരു പ്ലസ്സായി. ഇനി ഈ പ്ലസ്സായ വൈറ്റിനെ എല്ലാം നമ്മൾ എന്ത് ചെയ്യണം? വൈറ്റ് ഇവിടെയാണല്ലോ അല്ലല്ലോ ശരിക്കും വരേണ്ടത്. വൈറ്റ് ഇവിടെയാണല്ലോ. വൈറ്റിൻ്റെ സെൻട്രൽ കീയോട് ചേർന്നാണ് ഈ വൈറ്റുകളെല്ലാം വരേണ്ടത്. അപ്പം ഈ വൈറ്റിനെ നമുക്ക് ഏറ്റവും താഴെ കൊണ്ടുവരണം. അതിനായിട്ട് ഓരോ വൈറ്റിൻ്റെയും കൂടെയുള്ള കളർ ഏതാണെന്ന് നോക്കുക, സൈഡിലുള്ള കളർ. അപ്പോൾ നമുക്ക് ആദ്യം ഈ വൈറ്റ് എടുക്കാം. ഈ വൈറ്റിൻ്റെ കൂടെയുള്ള കളർ ഏതാണ്? ബ്ലൂ ആണ്. അപ്പം ആ ബ്ലൂവിനെ സെൻട്രൽ കീയുമായിട്ട് മാച്ച് ചെയ്യുക. ഇപ്പോൾ ഓൾറെഡി ഇവിടെ സെൻട്രൽ കീയുമായിട്ട് മാച്ചാണ്. ഇപ്പോൾ മാച്ച് അല്ലെങ്കിൽ നമ്മൾ മാച്ച് ചെയ്താൽ മതി. സെൻട്രൽ പീസുമായിട്ട് മാച്ച് ചെയ്തു. മാച്ച് ചെയ്തതിന് ശേഷം ജസ്റ്റ് 2 പ്രാവശ്യം തിരിച്ചു കഴിഞ്ഞാൽ ഈ വൈറ്റ് നേരെ താഴെ വരും. അപ്പോൾ നമുക്ക് തിരിക്കാം. 1 2. ആ വൈറ്റ് താഴെ വന്നു. അതേപോലെ ബാക്കിയുള്ള വൈറ്റുകളെല്ലാം ചെയ്യുക. ഓക്കെ, അടുത്ത ഈ വൈറ്റിൻ്റെ കൂടെയുള്ളത് ഓറഞ്ചാണ് അല്ലേ? അപ്പം ഓറഞ്ച് ഓൾറെഡി ഓറഞ്ചിൻ്റെ സെൻട്രൽ പീസുമായിട്ട് മാച്ചാണ്. എനിക്കിപ്പം മാച്ചിലായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മാച്ച് അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പം ഇവിടെ ഇപ്പോൾ ഓറഞ്ചിൻ്റെ ഗ്രീനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓറഞ്ച് ആണെങ്കിൽ ഓറഞ്ചിൻ്റെ സെൻട്രൽ കീയുമായിട്ട്
തിരിച്ചു കൊടുക്കുമ്പോൾ മാച്ചാവും. ഓക്കെ, മാച്ചായതിന് ശേഷം മാത്രമേ നിങ്ങൾ 2 പ്രാവശ്യം തിരിക്കാവൂ. അപ്പോൾ മാച്ച്ഡാണ്. ഇനി നമുക്ക് 2 പ്രാവശ്യം തിരിച്ച് കഴിയുമ്പോൾ ഈ വൈറ്റ് താഴെ എത്തും. 1 2. ഓക്കെ, അപ്പോൾ ഈ വൈറ്റ് താഴെ വന്നു. അടുത്ത് നമുക്ക് ഈ വൈറ്റ് കൊണ്ടുവരാം. ഈ വൈറ്റിൻ്റെ കൂടെയുള്ളത് ഏതാണ്? ഈ വൈറ്റിൻ്റെ കൂടെയുള്ളത് ഏതാണ്? ഗ്രീനാണ്. അപ്പോൾ ഗ്രീനിൻ്റെ സെൻട്രൽ പീസുമായിട്ട് മാച്ചാണ്. അപ്പം മാച്ചായതിന് ശേഷം നമ്മൾ 2 പ്രാവശ്യം തിരിക്കണം. 1 2. ആ വൈറ്റും താഴെ വന്നു. അടുത്തത് ഈ വൈറ്റ് കൊണ്ടുവരാം. ഈ വൈറ്റിൻ്റെ കൂടെയുള്ളത് ഏതാണ്? റെഡാണ് അല്ലേ? അപ്പം റെഡിൻ്റെ സെൻട്രൽ പീസുമായിട്ട് മാച്ചാണ്. നമുക്ക് 2 പ്രാവശ്യം തിരിക്കാം. 1 2. ഓക്കെ, അപ്പം ആ വൈറ്റ് കംപ്ലീറ്റ് താഴെ വന്നു. ഇനി നമുക്ക് ഈ ഭാഗത്തും കൂടെ വൈറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആവും. അപ്പോൾ അതിനായിട്ട് നമ്മൾ നോക്കേണ്ടത് ടോപ്പ് ലെയറിൽ വൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ടോപ്പ് യെല്ലോ ഭാഗമാണ് നമ്മുടെ ടോപ്പായിട്ട് പിടിക്കേണ്ടത്, അത് മാറ്റാൻ പാടില്ല. ഓക്കെ, നമുക്കപ്പോൾ ആദ്യം ടോപ്പ് ലെയറിൽ വൈറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ വൈറ്റ് നമുക്ക് ആദ്യം താഴെ എത്തിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നോക്കേണ്ടത് ഈ വൈറ്റിൻ്റെ ഈ സൈഡിലുള്ള കളർ ഏതാണെന്ന് നോക്കണം. ഈ കളർ ഏതാണ്? ഈ കളർ ഓറഞ്ചാണ് അല്ലേ? അപ്പം ഓറഞ്ചിൻ്റെ സെൻട്രൽ പീസുമായിട്ട് മാച്ച് ചെയ്യണം ഫസ്റ്റ് നമ്മൾ. ഓക്കെ, ഓറഞ്ചിൻ്റെ സെൻട്രൽ പീസായിട്ട് മാച്ച് ചെയ്തതിന് ശേഷം അപ്പോൾ ഇത് ഇടതുവശമാണ് അല്ലേ? ലെഫ്റ്റ് സൈഡാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള ഈ വൈറ്റിനെ താഴെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഇക്വേഷനാണ്. ആ ഇക്വേഷൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇക്വേഷൻ ഇതാണ്. എൽ ഡാഷ് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? ഡാഷ് എന്ന് പറയുമ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസിലാണ്. അപ്പം ഇങ്ങോട്ട് ഒരു പ്രാവശ്യം തിരിക്കണം. എൽ ഡാഷ് യു ഡാഷ് വരുമ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസിൽ അപ്പ് സൈഡാണ്. യു ഡാഷ് എൽ എന്ന് പറയുമ്പോൾ ക്ലോക്ക് വൈസിൽ എൽ. ഓക്കെ, അപ്പോൾ ആ വൈറ്റ് താഴെ വന്നു. അതേപോലെ നമുക്ക് അടുത്ത വൈറ്റിനെ കൊണ്ടുവരാം. വൈറ്റ് ഉണ്ടോ എന്ന് നോക്കുക. അതാ ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. ആ വൈറ്റിൻ്റെ കൂടെയുള്ള കളർ ഏതാണ്? റെഡാണ്. അപ്പോൾ റെഡിൻ്റെ സെൻട്രൽ പീസായിട്ട് മാച്ച് ചെയ്യണം. ഇപ്പോൾ ഇത് ഓറഞ്ചിൻ്റെ സെൻട്രൽ പീസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവനെ റെഡിൻ്റെ അടുത്ത് കൊണ്ടുപോകാം. ഇതാ റെഡിൻ്റെ സെൻട്രൽ പീസായിട്ട് മാച്ച് ചെയ്തു. ഇനി എന്ത് ചെയ്യണം? ലെഫ്റ്റ് സൈഡ് ആയതുകൊണ്ട് ആ സെയിം ഇക്വേഷനാണ് യൂസ് ചെയ്യേണ്ടത്. ഇക്വേഷൻ ഇതാണ്. എൽ ഡാഷ് യു ഡാഷ് എൽ. ആ വൈറ്റും താഴെ എത്തി. ഇനി നമുക്ക് 2 വൈറ്റോടെ കൊണ്ടുവന്നാൽ മതി. നോക്കുക, ഇനി എവിടെയെങ്കിലും ടോപ്പ് ലെയറിൽ വൈറ്റ് ഉണ്ടോ എന്ന് നോക്കുക. ടോപ്പ് ലെയറിൽ വൈറ്റ് ഇല്ല. സെക്കൻഡ് ലെയറിൽ വൈറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇവിടെയും വൈറ്റ് ഇല്ല. ഇതാ അടുത്ത് ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. ഏറ്റവും താഴെ ഒരു വൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതിനെ ആദ്യം നമ്മൾ ടോപ്പ് ലെയറിൽ കൊണ്ടുവരണം. അതിന് ശേഷം മാത്രമേ നമുക്ക് താഴെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ടോപ്പ് ലെയറിൽ കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ ലോജിക്ക് അനുസരിച്ച് ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ടോപ്പ് ലെയറിൽ വരും. ടോപ്പ് ലെയർ വരുമ്പോൾ നമ്മുടെ താഴെയുള്ള 2 വൈറ്റ് ഇവിടെ വരും. അപ്പം ഈ വൈറ്റിനെ നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ടാക്കി വെക്കാം, ഇങ്ങോട്ട് നീക്കി വെക്കാം, അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഇവന്മാരെ നമ്മൾ താഴെ തന്നെ എത്തിക്കണം, തിരിച്ച് താഴെ എത്തിക്കണം. നമ്മൾ താഴെ നിന്ന് കൊണ്ടുവന്നതാണല്ലേ? ഇപ്പോൾ തിരിച്ച് താഴെ തന്നെ കൊണ്ടുവിടണം. താഴെ കൊണ്ടുവിട്ടു. അപ്പോൾ നമുക്ക് വൈറ്റ് മുകളിൽ കിട്ടി. അപ്പം നേരത്തെ ചെയ്തതുപോലെ വൈറ്റിൻ്റെ സൈഡിൽ വരുന്ന കളർ ഏതാണ്? റെഡാണ്. അപ്പോൾ റെഡിൻ്റെ സെൻട്രൽ പീസുമായിട്ട് മാച്ച് ചെയ്യുക. റെഡിൻ്റെ സെൻട്രൽ പീസുമായിട്ട് മാച്ച് ചെയ്തു. അതിനുശേഷം ഇത് റൈറ്റ് സൈഡ് ആയതുകൊണ്ട് വേറെ ഇക്വേഷനാണ്. ഇക്വേഷൻ ഇതാണ്. ആർ യു ആർ ഡാഷ്. ഓക്കെ, അപ്പോൾ ആ വൈറ്റും താഴെ വന്നു. ഇനി നമുക്ക് ഒരു വൈറ്റും കൂടെ ഉള്ളൂ. ആ വൈറ്റ് എവിടെയാണ്? ഇതാ ഇവിടെയാണ്, ഏറ്റവും താഴെയാണ്. നേരത്തെ ചെയ്തതുപോലെ ഇവനെ നമുക്ക് ടോപ്പ് ലെയറിൽ കൊണ്ടുവരാം. ടോപ്പ് ലെയറിൽ കൊണ്ടുവന്നപ്പം ഈ 2 വൈറ്റ് മുകളിൽ വന്നു. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ വൈറ്റിനെ നമുക്ക് തൽക്കാലം അങ്ങോട്ട് നീക്കി വെക്കാം. നീക്കി വെച്ചു. പിന്നെ ഇവന്മാരെ വെച്ച സ്ഥലത്ത് തന്നെ തിരിച്ചു കൊണ്ടെത്തിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വൈറ്റ് മുകളിൽ കിട്ടി. അപ്പോൾ എന്ത് ചെയ്യണം? ഈ വൈറ്റിൻ്റെ കൂടെയുള്ള കളർ ഏതാണ്? ഓറഞ്ചാണ്. ഓറഞ്ചിൻ്റെ സെൻട്രൽ പീസുമായിട്ട് മാച്ച് ചെയ്യുന്നു. റൈറ്റ് സൈഡ് ആയതുകൊണ്ട് റൈറ്റ് സൈഡിലുള്ള ഇക്വേഷൻ ഇതാണ്. താഴെ വൈറ്റ് താഴെ കൊണ്ടുവരാൻ വേണ്ടി ആർ യു ആർ ഡാഷ്. ഇപ്പോൾ നമുക്ക് വൈറ്റ് കംപ്ലീറ്റ് താഴെ എത്തി. അത് മാത്രമല്ല നമ്മുടെ ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയി. കണ്ടോ, നമുക്ക് ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയി. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, സെക്കൻഡ് സ്റ്റെപ്പിൽ 2ാമത്തെ ലെയർ നമ്മൾ കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത എയിം. ഈ 2ാമത്തെ ലെയർ കംപ്ലീറ്റ് ആക്കുക. അപ്പോൾ 2ാമത്തെ ലെയറിൽ ഈ എഡ്ജ് പീസുകൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 2ാമത്തെ ലെയർ കംപ്ലീറ്റ് ആവും. അപ്പോൾ ആ എഡ്ജ് പീസുകളിൽ മുകളിൽ കിടപ്പുണ്ടാകും. ആ എഡ്ജ് പീസുകളിൽ മുകളിൽ കിടപ്പിന് നമ്മളെങ്ങനെ അറിയാൻ പറ്റും?
ഇവിടെ യെല്ലോ ആണല്ലോ വരേണ്ടത്, യെല്ലോയുടെ സെൻട്രൽ പീസാണിത്. അപ്പോൾ ഇവിടെ യെല്ലോ ആണ് വരേണ്ടത്. അപ്പം യെല്ലോ ഇല്ലാത്ത എഡ്ജ് പീസസ് നോക്കുക. എഡ്ജ് പീസസ് ഈ കാണുന്നതാണ്. അപ്പോൾ യെല്ലോ ഇല്ലാത്ത രണ്ട് സൈഡിലും യെല്ലോ ഇല്ലാത്ത എഡ്ജ് പീസസ് ഏതൊക്കെയാണെന്ന് നോക്കുക. അപ്പോൾ യെല്ലോ ഇല്ലാത്ത എഡ്ജ് പീസ് നമുക്ക് നോക്കാം. ഇതിന് യെല്ലോ ഉണ്ട്, ഇതിന് യെല്ലോ ഇല്ല അല്ലേ, ഈ എഡ്ജ് പീസിന് യെല്ലോ ഇല്ല. അപ്പോൾ ഈ എഡ്ജ് പീസ് എവിടെയാണ് വരേണ്ടത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അങ്ങനൊരു വഴിയുണ്ട്. ഈ എഡ്ജ് പീസിൻ്റെ ഈ കളർ ഏതാണ്? ഗ്രീനാണ്. ഈ കളറ് റെഡാണ്. അതായത് ഗ്രീനിനും റെഡിനും ഇടയ്ക്ക് വരേണ്ടതാണ്. ഗ്രീനിനും റെഡിനും ഇടയ്ക്ക് വരേണ്ട എഡ്ജ് പീസാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഗ്രീൻ എവിടെയാണ്? ഗ്രീൻ ഇവിടെയുണ്ട്, റെഡ് ഇവിടെയുണ്ട്. അപ്പം ഇവിടെ വരേണ്ടതാണ്, ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വരണം. ഗ്രീനിനും റെഡിനും ഇടയ്ക്ക് ഇവിടെ വരേണ്ട എഡ്ജ് പീസാണിത്. അപ്പോൾ നമുക്ക് അവനെ ഇവിടെ എത്തിക്കണം, ആ എഡ്ജ് പീസിനെ. അപ്പോൾ ഈ എഡ്ജ് പീസിനെ ആദ്യം ഇതിൻ്റെ സെൻട്രൽ കീയുമായിട്ട് മാച്ച് ചെയ്യണം. ഓക്കെ, നമുക്ക് മാച്ച് ചെയ്യാം. യെസ്, സെൻട്രൽ കീയുമായിട്ട് മാച്ച് ചെയ്തു. ഇനി നമുക്ക് ഇത് എവിടെയാണ് വരേണ്ടത്? ഗ്രീനിനും റെഡിനും ഇടയ്ക്ക്. അപ്പം റെഡ് ഇവിടെ ഉണ്ട്, ഗ്രീൻ ഇവിടെയും ഉണ്ട് അല്ലേ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കാണ് വരേണ്ടത്. അതായത് റൈറ്റ് സൈഡാണ്, ഇവിടെയാണ് വരേണ്ടത്. ഇവിടെ വരുമ്പോൾ അപ്പോൾ റൈറ്റ് സൈഡാണ്. അപ്പം റൈറ്റ് സൈഡിൽ ഇതിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഈ എഡ്ജ് പീസിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ഇക്വേഷൻ ഉണ്ട്, ഒരു ചെറിയ ഇക്വേഷനാണ്. ഇക്വേഷൻ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാം. ഇക്വേഷൻ ഇതാണ്: യു ആർ ഡാഷ് യു ഡാഷ് എഫ് ഡാഷ് യു ഡാഷ് എഫ്. നോക്കൂ, ആ എഡ്ജ് പീസ് ഇവിടെ എത്തി. നമുക്ക് ഒരു എഡ്ജ് പീസ് കറക്റ്റായി. നമുക്ക് അടുത്ത് നോക്കാം. ഇനി യെല്ലോ ഇല്ലാത്ത ഏതെങ്കിലും ഉണ്ടോ നോക്കാം. ഇവിടെ യെല്ലോ ഉണ്ട്, ഇതിന് യെല്ലോ ഇല്ല അല്ലേ, രണ്ട് സൈഡിലും യെല്ലോ ഇല്ല. അപ്പോൾ ഈ എഡ്ജ് പീസ് താഴെ വരേണ്ടതാണ്. യെല്ലോ ഇല്ലാത്തതെല്ലാം താഴെ വരേണ്ടതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഇതിനെ ഇതിൻ്റെ ബ്ലൂ ആണല്ലോ ഈ കളർ. അപ്പം ബ്ലൂ ആയതുകൊണ്ട് ബ്ലൂവിൻ്റെ സെൻട്രൽ പീസുമായിട്ട് മാച്ച് ചെയ്യണം. ഇതിപ്പോൾ ഓറഞ്ചിലാണ് ഇരിക്കുന്നത്. നമുക്ക് പിന്നെ ബ്ലൂവിൻ്റെ സെൻട്രൽ പീസ് എവിടെ? യെസ്, ബ്ലൂവിൻ്റെ സെൻട്രൽ പീസുമായിട്ട് മാച്ച് ചെയ്തു. അപ്പോൾ ഇതെവിടെ വരേണ്ടത്? ഓറഞ്ചിൻ്റെയും ബ്ലൂവിൻ്റെയും ഇടയ്ക്ക്. ഇത് ഓറഞ്ചാണ് കേട്ടോ, ഓറഞ്ചിൻ്റെയും ബ്ലൂവിൻ്റെ ഇടയ്ക്ക്. ഓറഞ്ച് ഇവിടെ ഉണ്ട്, ബ്ലൂ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്കാണ് വരേണ്ടത്, അതായത് ലെഫ്റ്റ് സൈഡിലാണ് വരേണ്ടത്. അപ്പോൾ ഇവനെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുവരാം. ലെഫ്റ്റ് സൈഡ് ആയതുകൊണ്ട് ഒരു വേറെ ഇക്വേഷനാണ്. റൈറ്റ് സൈഡ് ഞാൻ മുമ്പേ പറഞ്ഞ ഇക്വേഷനാണ്, ലെഫ്റ്റ് സൈഡിൽ വേറെ ഇക്വേഷനാണ്. അപ്പം ഇക്വേഷൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇക്വേഷൻ ഇതാണ്: യു ഡാഷ് എൽ ഡാഷ് യു ഡാഷ് എൽ യു എഫ് യു എഫ് ഡാഷ്. ഉണ്ടോ? അപ്പം അത് താഴെ വന്നു, എഡ്ജ് പീസ് കറക്റ്റായി. ഇനി അടുത്തത് വീണ്ടും നോക്കുക. യെല്ലോ ഇല്ലാത്ത എഡ്ജ് പീസ്, ഇത് യെല്ലോ ഉണ്ട്, ഇത് യെല്ലോ ഇല്ല അല്ലേ. ഇവിടെ റെഡും ബ്ലൂ ആണ്, അപ്പോൾ ഇത് യെല്ലോ ഇല്ല. അപ്പോൾ ഇത് താഴെ വരേണ്ടതാണ്. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ബ്ലൂവിൻ്റെ സെൻട്രൽ പീസുമായിട്ട് മാച്ച് ചെയ്യാം നമുക്ക് ആദ്യം. യെസ്, ബ്ലൂവിൻ്റെ സെൻട്രൽ പീസുമായിട്ട് മാച്ച് ചെയ്തു. മാച്ച് ചെയ്തതിന് ശേഷം ഇത് ഇവിടെ വരേണ്ടതാണ് റെഡിനും ബ്ലൂവിനും ഇടയ്ക്ക്. റെഡ് ബ്ലൂ അതിൻ്റെ ഇടയ്ക്ക്, അതായത് ഇവിടെ റൈറ്റ് സൈഡിൽ വരേണ്ടതാണ്. അപ്പം റൈറ്റ് സൈഡിൽ വരാനെ കൊണ്ട് ഞാൻ മുമ്പേ പറഞ്ഞ ഇക്വേഷനാണ്. റൈറ്റ് സൈഡിൽ വരണമെങ്കിൽ ഇക്വേഷൻ ഇതാണ്: യു ആർ ഡാഷ് യു ഡാഷ് എഫ് ഡാഷ് യു ഡാഷ് എഫ്. ഓക്കെ, അപ്പം ആ സെൻട്രൽ ഗെയിം വന്നു. അപ്പോൾ നോക്കാം, നമുക്ക് സെക്കൻഡ് ലെയർ കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും കംപ്ലീറ്റ് ആയി. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിപ്പം മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയർ സെക്കൻഡ് ലെയറും കംപ്ലീറ്റ് ആയി. മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം നമ്മുടെ 2 സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ മുകളിലത്തെ യെല്ലോയുടെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നോക്കാം. കണ്ടോ, എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് ഇങ്ങനെയാണ്, മൈനസാണ് കിട്ടിയിരിക്കുന്നത്. പല രീതിയിൽ കിട്ടും. നമുക്ക് ഏകദേശം ഒരു 3-4 രീതിയിൽ യെല്ലോയുടെ പൊസിഷൻ കിട്ടാം. അത് നമുക്ക് നോക്കാം. ഞാനൊന്ന് വരച്ചിട്ടുണ്ട്, ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പക്ഷേ നിങ്ങൾക്കൊരു ഡോട്ടായിട്ട് കിട്ടാം, ഇവിടെ നടുക്ക് മാത്രം ഒരു എല്ലായിട്ട്. ഒരു പക്ഷേ ഈ രീതിയിൽ കിട്ടാം. മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതേപോലെ കിട്ടാം, ഇതേപോലെ ഇത്രയും ഭാഗം ഇത്രയും ഇങ്ങനെ കിട്ടാം. പിന്നെ ഒരു രീതി എന്ന് പറഞ്ഞാൽ മൈനസാണ്, ഇതേപോലെ മൈനസ് ആയിട്ട് കിട്ടാം. എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് കണ്ടോ, മൈനസാണ്. ഇത് രണ്ടും നോക്കണ്ട, നിങ്ങളിത് നോക്കിയാൽ മതി കേട്ടോ. ഇതിവിടെ വന്നത് ഇരുന്നാണ്, ഇത് നോക്കണ്ട, ഇവന്മാരെ നോക്കണ്ട, ഇത് നോക്കിയാൽ മതി. അപ്പോൾ എനിക്കിപ്പോൾ മൈനസാണ് ഇട്ടിരിക്കുന്നത്.
ഒരുപക്ഷെ നിങ്ങൾക്ക് പ്ലസ് ഓൾറെഡി കിട്ടിയെന്നല്ല, 2 സ്റ്റെപ്പ് കഴിയുമ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ പ്ലസ് ക്രിയേറ്റ് ചെയ്യുന്നതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. ഒരുപക്ഷേ നിങ്ങൾക്ക് 2 സ്റ്റെപ്പ് കഴിയുമ്പോൾ പ്ലസ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ഈ മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. പ്ലസ് കിട്ടുന്ന വേറെ നേരെ 4ാമത്തെ സ്റ്റെപ്പിലേക്ക് സ്കിപ്പ് ചെയ്യാം. ഓക്കെ, അപ്പം ഒന്നുകിൽ ഡോട്ടായിട്ട് വന്നിരിക്കാം. ഡോട്ടായിട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പിടിച്ച് വേണമെങ്കിലും അടുത്ത ഇക്വേഷൻ ചെയ്യാം. ഡോട്ട് കിട്ടുകയാണെങ്കിൽ. ഇനി ഇങ്ങനെയാണ് കിട്ടുന്നതെങ്കിൽ നോക്ക്, ഇങ്ങനെ ജെ പോണക്കാണ് കിട്ടുന്നതെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ വരാം, ഇങ്ങനെ വരാം. എങ്ങനെ കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിങ്ങനെ ജെ പോലെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വരച്ചേക്കുന്നത്, ജെ പോലെ പിടിക്കണം. ഇനി ഇങ്ങനെയാണെങ്കിൽ മൈനസായിട്ട് കിട്ടുകയാണെങ്കിൽ മൈനസായിട്ട് തന്നെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചുകൊണ്ട് ചെയ്യാം. ഒന്നുകിൽ ഇങ്ങനെ പിടിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കാം. ഓക്കെ, ഒരു കാരണവശാലും ഇങ്ങനെ പിടിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല അടുത്ത ഇക്വേഷൻ. ഓക്കെ, അപ്പോൾ നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. അപ്പോൾ എനിക്കിവിടെ മൈനസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരുടെയും ഒരു പ്ലസ് ആക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റെപ്പിൽ ലക്ഷ്യം. അപ്പോൾ നമ്മൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വേണം ചെയ്യാനൊക്കെ ഉണ്ട്. മൈനസ് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വേണം ചെയ്യാനൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. അപ്പോൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്യുകയാണ്. മൂന്നാമത്തെ സ്റ്റെപ്പിൻ്റെ ഇക്വേഷൻ, പ്ലസ് കിട്ടാനുള്ള ഇക്വേഷൻ ഇതാണ്. എഫ് ആർ യു ആർ ഡാഷ് യു ഡാഷ് എഫ് ഡാഷ്. പ്ലസ് കിട്ടി അല്ലേ? എല്ലാവരുടെ പ്ലസ് കിട്ടി. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയി. എല്ലാവരുടെ പ്ലസ് കിട്ടിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയി. പിന്നെ നമുക്ക് നാലാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ സെൻട്രൽ പീസ് ഈ വശങ്ങളുമായിട്ട് കറക്റ്റ് ചെയ്യുക. സെൻട്രൽ പീസ് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നോക്കേണ്ടത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതേപോലെ എല്ലാ വശവും സെൻട്രൽ പീസ് കറക്റ്റായി മാച്ച്ഡായി കിട്ടും. ഈ 3 സ്റ്റെപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ സെൻട്രൽ പീസ് ഓൾറെഡി മാച്ച്ഡായി കിട്ടും. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ മാച്ചായി കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് സെൻട്രൽ പീസുകളെല്ലാം മാച്ചായി കിട്ടുകയാണെങ്കിൽ നിങ്ങൾ നേരെ 5ാമത്തെ സ്റ്റെപ്പിലേക്ക് ധൈര്യമായിട്ട് പോകാം. നിങ്ങൾ 4ാമത്തെ സ്റ്റെപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അപ്പം എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയിട്ടില്ല, ഇതൊന്നും മാച്ചില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത 4ാമത്തെ സ്റ്റെപ്പിലെന്ന് പറയുന്നത് ഈ സെൻട്രൽ പീസ് താണ്ടി ഇതേപോലെ എല്ലാ വശവും മാച്ചിലാക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ നോക്കേണ്ടത് ഇപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ, മാച്ചല്ലാതെ വരികയാണെങ്കിൽ ഏതെങ്കിലും 2 വശം മാച്ചായിട്ടുണ്ടോ എന്ന് നോക്കുക. നമ്മളൊന്ന് തിരിച്ച് നോക്കുക. ഇപ്പോൾ ഇവിടെ ഒരു വശം മാച്ചായിട്ടുണ്ട്, പക്ഷേ ഇതൊന്നും മാച്ചല്ല. നമുക്കൊന്ന് ജസ്റ്റ് തിരിച്ച് നോക്കാം. ഇവിടെ മാച്ചല്ല, ഇത് മാച്ചല്ല. യെസ്, ഇതും എനിക്ക് മാച്ചായിട്ട് കിട്ടുന്നുണ്ട്. അതായത് ഓറഞ്ചും ബ്ലൂവും മാച്ചാണ്, ഗ്രീനും റെഡും മാച്ചല്ല. അപ്പം എനിക്ക് 2 വശം മാച്ചായിട്ട് കിട്ടുന്നുണ്ട്. 2 വശം മാച്ചായിട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അതിലൊരു വശം ബാക്കിൽ വരണം, ഒരു വശം നിങ്ങളുടെ ബാക്കിൽ വരണം, ഒരു വശം റൈറ്റ് സൈഡിലും വരണം. ഒരു വശം ശരിയായ ഒരു വശം ബാക്കിലും ഒരു വശം റൈറ്റ് സൈഡിലും വരത്തക്ക വിധം പിടിക്കണം. ഓക്കെ, ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് നമ്മൾ അടുത്ത ഇക്വേഷൻ ചെയ്യേണ്ടത്. 4ാമത്തെ സ്റ്റെപ്പിൽ അടുത്ത ഇക്വേഷനാണ്. ഓക്കെ, അപ്പോൾ ഇക്വേഷൻ ഇതാണ്. ആർ യു ആർ ഡാഷ് യു ആർ യു ടു ആർ ഡാഷ് യു. ഇപ്പോൾ നമുക്ക് എല്ലാ വശവും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ 4ാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് 5ാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. 5ാമത്തെ സ്റ്റെപ്പിൽ നിങ്ങൾ നോക്കേണ്ടത് കോർണർ കീസ് കറക്റ്റ് സ്ഥാനത്താണ് ഇരിക്കുന്നുള്ളത് എന്നാണ്. നമുക്ക് ആദ്യത്തെ കോർണർ ചെക്ക് ചെയ്യാം. ഇവിടെ ഇതിൻ്റെ ഈ കളറ് റെഡാണ്. അപ്പോൾ റെഡ് ഇവിടെ ഇല്ല, യെല്ലോ ഇവിടെയുണ്ട്, ബ്ലൂ ഇവിടെ ഇല്ല. അപ്പോൾ ഈ കോർണർ കീയുടെ സ്ഥാനം ഇവിടെയല്ല. അടുത്തത് നോക്കാം. ഗ്രീൻ ഇവിടെ ഇല്ല, യെല്ലോ ഉണ്ട്, റെഡ് ഇവിടെ ഇല്ല. അപ്പോൾ ഈ കോർണറിൻ്റെ സ്ഥാനം തെറ്റിക്കൊണ്ടിരിക്കുന്നത് ഇവിടെയല്ല വരേണ്ടത്. അടുത്ത് ചെക്ക് ചെയ്യാം. ഇവിടെ ഗ്രീന് ഇവിടെ ഇല്ല, ഓറഞ്ച് ഇവിടെ ഇല്ല, യെല്ലോ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഈ കോർണർ ഇവിടെയല്ല വരേണ്ടത്. അടുത്ത കോർണർ ചെക്ക് ചെയ്യാം. ഇവിടെ ഓറഞ്ച് ഇല്ല, ബ്ലൂ ഇല്ല, യെല്ലോ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഈ കോർണറും തെറ്റായ പൊസിഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ 4 കോർണറും നമുക്ക് തെറ്റായ ക്രമത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ കോർണർ കറക്റ്റ് ചെയ്യാനുള്ള ഇക്വേഷനാണ് അടുത്ത് ചെയ്യേണ്ടത്. ഇനി നമുക്ക് 4 കോർണറും തെറ്റായ രീതിയിൽ വരികയാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പിടിച്ചിട്ട് അടുത്ത ഇക്വേഷൻ ചെയ്യാം. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും 1-2 കോർണർ കറക്റ്റായിട്ട് കിട്ടിയെന്നിരിക്കാം. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ശരിയായ കോർണർ റൈറ്റ് സൈഡിൽ പിടിച്ചുകൊണ്ട്, ശരിയായ കോർണർ ഈ ഭാഗത്ത് വലത് ഭാഗത്ത് പിടിച്ചുകൊണ്ട് വേണം ഇക്വേഷൻ ചെയ്യാൻ. കോർണറുകളെല്ലാം ക്രമം തെറ്റിയാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പിടിച്ചുകൊണ്ട് ആ ഇക്വേഷൻ ചെയ്യാം. അപ്പോൾ ഇക്വേഷൻ ഇതാണ്, കോർണർ കീ കറക്റ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ ഇതാണ്. യു ആർ യു ഡാഷ് എൽ ഡാഷ് യു
R dash U dash L. അപ്പോൾ നമുക്ക് നോക്കാം കോർണർ കറക്റ്റ് ആയിട്ടുണ്ടോ എന്ന്. ഇവിടെ ഈ കോർണർ കറക്റ്റ് ആയിട്ടില്ല, ഇവിടെ റെഡ് ഇല്ല, അതുപോലെ തന്നെ ഗ്രീൻ ഇല്ല. ഇപ്പോൾ ഈ കോർണർ കറക്റ്റ് അല്ല. ഈ കോർണർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, കാരണം ഇവിടെ ബ്ലൂ ഉണ്ട്, ഇവിടെ യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ റെഡ് ഉണ്ട്. അപ്പോൾ ഈ കോർണർ കറക്റ്റാണ്. ഈ കോർണർ കറക്റ്റ് അല്ല, ഇവിടെ ഓറഞ്ച് ഇവിടെ ഇല്ല. അപ്പോൾ ഈ കോർണർ കറക്റ്റ് ശരിയായിട്ടില്ല. ഈ കോർണർ കറക്റ്റ് അല്ല, ഇവിടെ ബ്ലൂ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഈ കോർണർ തെറ്റായ രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു കോർണർ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. 3 കോർണർ തെറ്റാണ്, ഒരു കോർണർ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം കറക്റ്റായിട്ടുള്ള കോർണർ റൈറ്റ് സൈഡ് പിടിച്ചുകൊണ്ട് വീണ്ടും അതേ ഇക്വേഷൻ ഒന്നുകൂടി ചെയ്യുക. ഇക്വേഷൻ ഇതാണ്: യു ആർ യു ഡാഷ് എൽ ഡാഷ് യു ആർ ഡാഷ് യു ഡാഷ് എൽ. നമുക്ക് ചെക്ക് ചെയ്യാം. ഈ കോർണർ കറക്റ്റായിട്ടുണ്ട്, ഈ കോർണർ കറക്റ്റായിട്ടുണ്ട്. ഇവിടെ ഗ്രീൻ ഉണ്ട്, ഇവിടെ റെഡ് ഉണ്ട്, യെല്ലോ ഇവിടെ ഉണ്ട്. ഈ കോർണർ കറക്റ്റായിട്ടുണ്ട്. ഈ കോർണറും ഇവിടെ കറക്റ്റ് സ്ഥാനത്ത് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഗ്രീൻ ഉണ്ട്, യെല്ലോ ഇവിടെയുണ്ട്, ഓറഞ്ച് ഇവിടെയുണ്ട്. അപ്പോൾ ഈ കോർണർ നമുക്കിനി കറക്റ്റായിട്ട് ആക്കിയാൽ മതി. കോർണർ കറക്റ്റ് സ്ഥാനത്ത് നമ്മൾ എത്തിച്ചിട്ടുണ്ട്, ഇതിൽ നിന്ന് കറക്റ്റ് ആക്കിയാൽ മതി. അപ്പോൾ ഈ കോർണർ കറക്റ്റ് ആക്കാനുള്ള ഇക്വേഷൻ ആണ് നമ്മൾ ലാസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ലാസ്റ്റ് ഇക്വേഷനാണ്. അപ്പോൾ കോർണറുകൾ കറക്റ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ ഇതാണ്: ആർ ഡാഷ് ഡി ഡാഷ് ആർ ഡി. ഇവിടെ യെല്ലോ വരുന്നിടം വരെ ആ ഇക്വേഷൻ റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ ഇക്വേഷൻ റിപ്പീറ്റ് ചെയ്യാം: ആർ ഡാഷ് ഡി ഡാഷ് ആർ ഡി, ആർ ഡാഷ് ഡി ഡാഷ് ആർ ഡി, ആർ ഡാഷ് ഡി ഡാഷ് ആർ ഡി. കണ്ട, ഈ കോർണർ കറക്റ്റായി. അപ്പോൾ ഈ കോർണർ കറക്റ്റായ കോർണർ നീക്കി വെക്കുക. നമുക്ക് അടുത്ത കോർണർ എടുക്കാം. ഈ പൊസിഷൻ മാറ്റാൻ പാടില്ല. അതേ സെയിം ഇക്വേഷൻ വീണ്ടും ചെയ്യുക. ഈ കോർണർ നമുക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർ ഡാഷ് ഡി ഡാഷ് ആർ ഡി, ആർ ഡാഷ് ഡി ഡാഷ് ആർ ഡി, ആർ ഡാഷ് ഡി ഡാഷ് ആർ ഡി, ആർ ഡാഷ് ഡി ഡാഷ് ആർ ഡി. ഈ കോർണർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടി. അതപ്പോൾ തിരിച്ച് വെക്കുക. അടുത്ത കോർണർ എടുക്കുക. സെയിം ഇക്വേഷൻ വീണ്ടും ചെയ്യുക: ആർ ഡാഷ് ഡി ഡാഷ് ആർ ഡി, ആർ ഡാഷ് ഡി ഡാഷ് ആർ ഡി, ആർ ഡാഷ് ഡി ഡാഷ് ആർ ഡി, ആർ ഡാഷ് ഡി ഡാഷ് ആർ ഡി. ഓക്കെ, അപ്പോൾ നമ്മൾ കോർണറുകളെല്ലാം കറക്റ്റായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിരിച്ചു വെച്ചാൽ മതി. യെസ്, നമ്മുടെ റുബിക്സ് ക്യൂബ് സോൾവ് ആയിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതില്ലെങ്കിൽ വീണ്ടും വീഡിയോ കാണുക, ഇക്വേഷൻ എഴുതിയെടുക്കുക. വീണ്ടും ഇത് ഒരു 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് 1 മിനിറ്റ് താഴെ വേഗത്തിൽ ഇത് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് പ്രയോജനമാകുന്ന വീഡിയോസാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. അത് മാത്രമല്ല, നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടേക്ക് കെയർ, ബൈ ബൈ.